ഹലോ ഫ്രണ്ട്സ്, വെൽക്കം ടു നൂറാസ് റെസിപ്പീസ്. എല്ലാവർക്കും നൂറാസ് റെസിപ്പീസിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത് നല്ല ഒരു റൈസ് റെസിപ്പിയാണ്, ചിക്കൻ തെഹാരി റെസിപ്പി. ഇതൊരു നോർത്ത് ഇന്ത്യൻ ഡിഷാണ്. അപ്പോൾ ചിക്കനും റൈസും ഒക്കെ ഒരുമിച്ചിട്ട് നമ്മൾ പെട്ടെന്ന് തന്നെ കുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു ഈസി ആയിട്ടുള്ള നല്ല ഒരു റൈസാണിത്. എന്തായാലും വീഡിയോയിലേക്ക് കിടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഇനി എങ്ങനെയാണ് നമ്മളുടെ ഈ ചിക്കൻ തെഹാരി റെഡിയാക്കുന്നതെന്ന് നോക്കാം. ആദ്യമായിട്ട് നമുക്ക് റൈസ് വേണം. ഞാനിവിടെ 2.5 കപ്പ് റൈസാണ് എടുത്തിട്ടുള്ളത്. ഞാൻ ബസ്മതിയുടെ സെല്ല റൈസാണ് എടുത്തിട്ടുള്ളത്. സാധാരണ ബസ്മതി റൈസ് ആയാലും കുഴപ്പമില്ല. അപ്പോൾ ഇനി ഇത് നന്നായിട്ട് കഴുകി ക്ലീൻ ചെയ്ത് നമുക്ക് സോക്ക് ചെയ്യാനായിട്ട് വെക്കാം. ബസ്മതി റൈസ് ആണെങ്കിൽ അരമണിക്കൂർ വെക്കുക. ഈ സെല്ല റൈസ് ആണെങ്കിൽ 1 മണിക്കൂർ ചൂടുവെള്ളത്തിൽ കുതിരാനായിട്ട് വെക്കുക. ഇനി നമുക്ക് ചിക്കൻ വേണം. അപ്പം ഇത് ഏകദേശം ഒരു 700 ഗ്രാമോളം ചിക്കനുണ്ട്. ഈ ചിക്കനെ നമുക്കിനി മാറിനേറ്റ് ചെയ്യണം. അതിനായിട്ട് നമുക്ക് 1 ടേബിൾ സ്പൂൺ ജിഞ്ചറും ഗാർലിക്കും പേസ്റ്റ് അല്ലെങ്കിൽ നല്ലതായിട്ട് ചതച്ചത് വേണം. അതേപോലെ മുളക് പൊടി എടുത്തിട്ടുണ്ട്, 1.5 ടീസ്പൂൺ മുളക് പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി വേണം. പിന്നെ വേണ്ടത് 1 ടീസ്പൂൺ ഗരം മസാലയാണ്, അതും എടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് 2 ടേബിൾ സ്പൂൺ തൈര് വേണം. അധികം പുളിയൊന്നുമില്ലാത്ത തൈരാണ് വേണ്ടിയത്. അപ്പോൾ അത് 2 ടേബിൾ സ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. അതിനുശേഷം നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്കിതിന് മാറിനേറ്റ് ചെയ്യാനായിട്ട് വെക്കണം. അപ്പോൾ അത് ഒരു അരമണിക്കൂർ നമുക്കിത് മാറിനേറ്റ് ചെയ്യാനായിട്ട് വെക്കാം. അതിനോടൊപ്പം തന്നെ നമുക്ക് കുറച്ച് മല്ലിയിലയും അതേപോലെ തന്നെ പുതിനയിലയും ഇട്ട് കൊടുക്കുക. മല്ലിയിലയുടെ അളവ് കുറച്ച് കൂടുതലും പുതിനയില കുറഞ്ഞും ഇരിക്കുക. ഇനി നമുക്ക് ഒരു പാത്രമൊക്കെ അടുപ്പിൽ വെച്ചിട്ട് അതിലേക്ക് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കുക. സൺഫ്ലവർ ഓയിൽ ഞാനൊരു 4 ടേബിൾ സ്പൂണിൽ കൂടുതൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. കുറച്ച് എണ്ണ വേണം ഇതിൽ. അപ്പോൾ അതിലേക്ക് നമുക്ക് പട്ട ഒരു 3 ഏലക്ക ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കറുത്ത ഏലക്കയാണ് ഇപ്പോൾ ഇട്ട് കൊടുത്തത്. അത് വേണമെന്നില്ല, ഉണ്ടെങ്കിൽ ഇടുക. പിന്നെ ഗ്രാമ്പൂ, അതേപോലെ തക്കോലം, ഒരു ചെറിയ 2 കഷ്ണം തക്കോലം, പിന്നെ ഒരു 1/2 ടീസ്പൂൺ ജീരകവും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കൂടെ ഒന്ന് ഇളക്കി കൊടുക്കുക, നല്ലൊന്ന് മൂക്കണം. അതിനുശേഷം നമുക്കിതിലേക്ക് ഒരു വലിയ സവാള ഇതേപോലെ നീളത്തിൽ അരിഞ്ഞതും അതേപോലെ ഒരു പച്ചമുളക് ചെറുതായിട്ട് അരിഞ്ഞതും കൂടെ ഇട്ട് കൊടുക്കണം. ഇട്ട് കൊടുത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. ഇനി ഇതിലേക്കൊരു 1/2 ടീസ്പൂൺ ജിഞ്ചർ ഗാർലിക് പേസ്റ്റും കൂടെ നേരത്തെ നമ്മൾ മാറിനേറ്റ് ചെയ്തപ്പോൾ ഉണ്ടാവുമല്ലോ, അപ്പോൾ അതും കൂടെ ഒന്ന് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇനി നമ്മളുടെ സവാളയൊക്കെ നല്ല ഗോൾഡൻ കളർ ആകുന്നത് വരെ നമുക്ക് വഴറ്റിയെടുക്കണം. ഇതേപോലെ നല്ലൊരു ഗോൾഡൻ കളർ എത്തുന്നത് വരെ നമ്മളിത് വഴറ്റിയെടുക്കുക. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു വലിയ തക്കാളിയും കൂടെ അരിഞ്ഞത് ഇട്ട് കൊടുക്കണം. തക്കാളിയും കൂടി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റണം. തക്കാളിയൊക്കെ ഇട്ട് കൊടുത്ത് നന്നായിട്ട് വഴറ്റിയതിന് ശേഷം നമ്മൾ നേരത്തെ മാറിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അപ്പോൾ അരമണിക്കൂറെങ്കിലും നമ്മളിത് മാറിനേറ്റ് ചെയ്യാനായിട്ട് മാറ്റി വയ്ക്കണം ചിക്കൻ. അതിനുശേഷം നമ്മൾ ഇതിലേക്ക് ഇട്ട് കൊടുത്തതാണ്. അപ്പോൾ ഇനി ഇത് നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ചിക്കനും ഈ ഒണിയനും ടൊമാറ്റോയും എല്ലാം കൂടെ നല്ലതായിട്ടൊന്ന് മിക്സ് ചെയ്യുക. ഇനി ഇത് നമ്മൾ കുക്ക് ചെയ്യണം. ഇതിൻ്റെ അകത്ത് വെള്ളമൊന്നും ഒഴിക്കരുത്. വെള്ളമൊന്നും ഒഴിക്കാതെ തന്നെ നമുക്കിത് കുക്ക് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ അവിടെ ഇരുന്ന് വേകട്ടെ. അപ്പോൾ നമ്മളുടെ ചിക്കനൊക്കെ ഒരു 15-20 മിനിറ്റ് ആകുമ്പോഴേക്കും ചിക്കൻ വെന്തിട്ടുണ്ടാകും. അപ്പോൾ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അതേപോലെ ചിക്കനിൽ കുറേ വെള്ളമൊക്കെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം നമ്മൾ ഉപ്പൊക്കെ നോക്കി, ഉപ്പൊക്കെ വേണമെങ്കിൽ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്തിടുക. ഇനി ഇതിലേക്ക് നമുക്ക് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കണം. അപ്പം ഞാൻ 2.5 കപ്പ് അരിയാണ് എടുത്തിട്ടുള്ളത്. അപ്പം ഞാനിവിടെ ഒഴിച്ചു കൊടുത്ത വെള്ളം എന്ന് പറഞ്ഞാൽ 4.5 ഗ്ലാസ്സാണ്. ഓക്കെ, 2.5 ഗ്ലാസ്സിന് ഞാൻ 4.5 ഗ്ലാസ്സാണ് ഒഴിച്ചു കൊടുത്തത്. 1 ഗ്ലാസ്സിന് 2 ഗ്ലാസ് എന്ന അളവിലാണ്. പക്ഷേ അപ്പോൾ 2.5 കപ്പിന് നമ്മൾ 5 ഗ്ലാസ്സാണല്ലോ ഒഴിക്കേണ്ടത്. അതിൽ 1/2 ഗ്ലാസ് ഞാൻ ഒഴിക്കാതിരുന്നത് ഈ ചിക്കനിൽ തന്നെ കുറേ വെള്ളം ഉണ്ടായിരുന്നല്ലോ, അതുകൊണ്ടാണ് 1/2 ഗ്ലാസ് ഒഴിക്കാതിരുന്നത്. അപ്പോൾ ആവശ്യത്തിന് ഉപ്പുമൊക്കെ ഇട്ട് കൊടുക്കുക. അപ്പോൾ അതായത് 2.5 കപ്പ് അരിക്ക് ഞാൻ 4.5 ഗ്ലാസ് അല്ലെങ്കിൽ കപ്പ് ഏതായാലും 4.5 ഞാൻ എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇനി ആ വെള്ളമൊക്കെ നല്ലതായിട്ട് വെട്ടി തിളക്കട്ടെ. വെട്ടി തിളച്ചതിന് ശേഷം നമ്മൾ നേരത്തെ സോക്ക് ചെയ്ത് വെച്ചിരുന്ന അരി ഇതേപോലെ ഒരു നെറ്റിൽ വെള്ളമൊക്കെ മാറ്റിയത് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇനി ഇത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക.
അപ്പോൾ ഈ വെള്ളത്തിൻ്റെ അളവിൽ എന്തെങ്കിലും കൺഫ്യൂഷൻ ഞാൻ പറഞ്ഞതുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ നല്ലതായിട്ട് എഴുതിയിട്ടുണ്ടാവും. അപ്പം ഒന്ന് നോക്കിയേക്കണം നിങ്ങൾ. അപ്പം എന്തായാലും നമ്മളിത് അടച്ചു വെക്കണം. അപ്പം നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് ലോ ഫ്ലെയിമിലേക്ക് മാറ്റണം. അപ്പം നല്ലതായിട്ട് തിളച്ച് കഴിയുമ്പോൾ അപ്പോൾ ഈ ഒരു ഇതിൽ നമ്മൾ നല്ല തിളച്ച് കഴിയുമ്പോഴേക്കും അടച്ചു വെച്ചിട്ട് തീ ലോ ഫ്ലെയിമിലേക്ക് മാറ്റുക. അപ്പോൾ ഒരു 15 അല്ലെങ്കിൽ 20 മിനിറ്റ് കഴിയുമ്പോഴേക്കും നമ്മുടെ റൈസ് നല്ലതായിട്ട് കുക്കായിട്ടുണ്ടാവും, വെള്ളമൊക്കെ നല്ല വറ്റിയിട്ടുണ്ടാവും. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ അതിന് ശേഷം തുറന്ന് നോക്കിയതാണ്. റൈസൊക്കെ നല്ല വെന്തിട്ടുണ്ട്, വെള്ളമൊക്കെ നല്ലതായിട്ട് വറ്റി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ നല്ല ഒരു ചിക്കൻ തെഹാരി റെസിപ്പിയാണ് റെഡി ആയിട്ടുള്ളത്. വെള്ളമൊക്കെ എല്ലാം വറ്റിയിട്ടുണ്ട്, ഒരു വെള്ളത്തിൻ്റെ ഒട്ടും ഇതില്ല. അപ്പം നമ്മളുടെ റൈസ് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഒരല്പം മല്ലിയിലയും കൂടെ മുകളിൽ ഇട്ട് കൊടുക്കാം. അപ്പം ഞാനൊരു സെർവിങ് ബൗളിലോട്ട് മാറ്റുകയാണ്. അപ്പം നമ്മളുടെ ചിക്കൻ തെഹാരി റൈസ് റെസിപ്പിയൊക്കെ റെഡി ആയിട്ടുണ്ട്. വളരെ ഈസിയാണ്, പെട്ടെന്ന് തന്നെ നമുക്കിത് റെഡിയാക്കാം. അതുപോലെ ചിക്കനും റൈസും ഒക്കെ ഒരുമിച്ച് കുക്കാകുമ്പോൾ അതിനൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ്. അപ്പോൾ നല്ല ടേസ്റ്റായിരുന്നു കഴിക്കാനായിട്ട്. അപ്പോൾ ഇതിൻ്റെ കൂടെ നമുക്ക് തൈര് സാലഡൊക്കെ ഉണ്ടാക്കാം. അപ്പോൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ ഈ റൈസ് ഒന്ന് ചെയ്ത് നോക്കുക. വീട്ടിലുള്ള സാധനങ്ങളൊക്കെ മതി ഇത് ഉണ്ടാക്കാനായിട്ട്. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ കമൻറ്റ് ചെയ്യുക. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്തൊരു കുഞ്ഞ് ബെല്ലൈക്കൺ കാണും, അതിൽ ഓൾ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടി എനേബിൾ ചെയ്ത് വെക്കുക. അപ്പോൾ ഞാൻ എപ്പോൾ വീഡിയോസ് ഇട്ടാലും നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരും. താങ്ക് യു സോ മച്ച് ഫോർ വാച്ചിങ്. താങ്ക് യു.